ಅಸ್ತಿತ್ವ ಯುವಜನತೆ ಮರಳಿ ಪಡೆಯಲಿದೆ ಪನ್ಪಿನ ಧ್ಯೇಯದೊಟ್ಟಿಗೂ ಪಾಣಕ್ಕಾಡ್ ಹಮೀದಾಲಿ ಶಿಹಾಬ್ ತಂಗಳ ನೇತೃತ್ವದ SKSF മുന്നട യാത്ര സ്വീകാര കാര്യക്രമ സോമവാರ ഉള്ളാറ നടത്തുന്നത്. നേരിന്റെ പാത തീർക്കുകയായി നീതിക്കായി നേതൃത്വം തേരൊരുക്കുകയായി നേതാക്കൾ നേരിന്റെ പാത തീർക്കുകയായി നീതിക്കായി നേതൃത്വം തേരൊരുക്കുകയായി യുവതം പടയുണരുകയായി ദ്രുതവേഗം ഉളരുകയായി ചടുലമെ മൊഴികൾ വിതറി വിരിച്ചിടലായി ആവേശമടർത്തിയതാ ഹമീദലി തങ്ങളിതാ അവകാശം അഖിലദേശം നേടാനൊരു മുന്നണിയായി അഭിമാനം പുണരുവാനായി മുന്നേറ്റ യാത്രയിതാ നേതാക്കൾ നേരിന്റെ പാത തീർക്കുകയായി നീതിക്കായി നേതൃത്വം തേരൊഴുക്കുകയായി മഹാകേളിക്കൊണ്ടൊരു ചരിതം വാർന്നീ മണ്ണിതിൽ വിഷം ചിന്തിയ അധികാരത്തിൻ മലിനം ഇന്നതി. ಕಾರ್ಯಕ್ರಮದ ಪಾಲ್ಪಡೆಯಿನ ಪಾಣಕ್ಕಾಡ್ ಹಮೀದಾಲಿ ಶಿಹಾಬ್ ತಂಗಳ್ ಭಯೋತ್ಪಾದನೆ ಉಗ್ರವಾದ ಇಸ್ಲಾಂದ ಮಾರ್ಗ ಅತ್ತು ಭಾರತೀಯ ಮುಸ್ಲಿಮರು താഴ്മ സൗഹാർദ്ദ ജീവനക്ക് ആദ്യത്തെ കൊടുത്തേർപ്പാണ് തിരുപ്പായത്. വളരെ പ്രൗഢമായ സ്വീകരണമാണ് SKSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നേറ്റ യാത്രയ്ക്ക് കർണാടക സംസ്ഥാനത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഡിസംബർ 6 മുതൽ ജനുവരി 26 വരെ നിലനിൽക്കുന്ന SKSFിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഡിസംബർ 30 തിരുവനന്തപുരത്തു നിന്നും ആരംഭിച്ച ഈ മുന്നേറ്റ യാത്ര കർണാടക സംസ്ഥാനമായ മംഗലാപുരത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ സമാപനം കൂടിയാണ്. നാം ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ എവിടെയും പരിപൂർണമായ സഹകരണം പ്രാർത്ഥനയും ഉണ്ടാവണം. ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം തേടാൻ നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ ഐക്യത്തോടെ പ്രവർത്തനങ്ങളും അതുപോലെ അസ്തിത്വം സംരക്ഷിക്കാൻ വേണ്ടി അവകാശ പോരാട്ടത്തിന് വേണ്ടിയൊക്കെ മുന്നിൽ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഇവിടെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം നമുക്കറിയാം തീവ്രവാദവും ഭീകരവാദവും നടത്തുന്ന പ്രസ്ഥാനമല്ല. രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സഹോദര സന്ദേശങ്ങൾ നൽകി ഇവിടെ ജീവിച്ച് കാണിച്ചു തന്നവരാണ്. ഇസ്ലാമിക പ്രബോധനമായി കടന്നു വന്ന മഹാന്മാർ സ്വഹാബാക്കളും താബിഈങ്ങളും ഔലിയാക്കളും സുഫിയാക്കളും ഒക്കെ തന്നെ ഇസ്ലാമിക പ്രബോധനം നടത്തിയത് അവരുടെ ജീവിത വിശുദ്ധിയിലൂടെയാണ്. ദക്ഷിണ കന്നഡ ജില്ലാ കാസി ತ್ವಾಕ ಅಹಮದ್ ಮುಸ್ಲಿಯಾರ್ ಗುರ್ಕಾರ್ನ ವಹಿಸಿದ್ದು SKSF ಸಮಸ್ತದ ಪ್ರಬಲ ಸಂಘಟನೆಯಾದಿದ್ದು ಇಂದಿಗೆ ಕೊರ್ಪಿನ ಶಕ್ತಿ ಸಮಸ್ತ ಕೊರ್ಲ ಕಾಕೊಂಡು ಪಾಣಕ್ಕಾಡ್ ಕುಟುಂಬದ ನೇತೃತ್ವದ ಸಮಸ್ತ ದುಂಬರಿಯೊಂದಿದ್ದು ಮುನ್ನಡೆ ಯಾತ್ರೆ ಮಹತ್ವದ ಉದ್ದೇಶ ಪಡೆತನ್ ಪಂಡ ತೆರಿಪಾಯರು. സമസ്ത കേരള ജമഇയ്യത്തുൽ ഉലമാക്ക് ബഹുമാനപ്പെട്ട വരക്കലുള്ള കോയത്തങ്ങളും അനുചരന്മാരും രൂപം നൽകുന്നതിലൂടെ ഇന്നുള്ള നമ്മുടെ സാംസ്കാരികമായ നിലനിൽപ്പും പ്രതിരോധശേഷിയും പ്രതികരണവും ഒക്കെ നമുക്ക് ഈ മേഖലയിൽ ലോകത്ത് മറ്റെവിടെയും ഇല്ലാതെ രൂപത്തിൽ ഉണ്ടാക്കി തന്നത് ആ മഹാന്മാർ രൂപീകരിച്ച സമസ്ത കേരള ജമഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതിൻ്റെ തീവ്രവാദത്തിനെതിരെയും സങ്കുചിതത്വത്തിനെതിരെയും ഉള്ള ഒരു പാരിതോഷികമാണ് വിദ്യാർത്ഥി സംഘടനയായ SKSF സമസ്തയുടെ ചലിക്കുന്ന കരമാണ്. അതിന് നാം ശക്തി നൽകണം.
കാരണം അത് സമസ്തക്ക് നൽകുന്ന ശക്തിയാണ്. ആ കാര്യത്തിൽ മാഷാ അല്ലാഹ് ഒരു പുത്തൻ ഉണർവ് സമൂഹ മധ്യത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ സമൂഹത്തിന്റെ തണൽമരമായ കൊടപ്പനക്കൽ തറവാട് സയ്യിദ് തറവാടിലെ മുത്ത് ബഹുമാന്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് മുന്നേറ്റ യാത്രയ്ക്ക് രൂപം നൽകിയിട്ടുള്ളതും ಸಭೆನಿತ್ಕೊಂಡಿನ ಸ್ವಾಗತ ಸಮಿತಿ ಅಧ್ಯಕ್ಷರು ಮುಸ್ತಫಾ ಅಬ್ದುಲ್ಲಾ ಪ್ರಾಸ್ತಾವಿಕವಾದ ಪಾತಿರೇರು. ഞങ്ങൾ എല്ലാവരും സമസ്തേ അതുപോലെ SKSSF ಉಂಟು ಕೊರೆ SYS ഇങ്ങനത്തെ കുറേ നാളെ ഈ സംഘടനയ്ക്ക് നടുಲು പാണക്കാട് കുടുംബത്തെ ഒരു വാല്യൂ ഇന്ദ്രെ എന്തൊക്കെ പാണക്കാട് കുടുംബ ഇത്ര ആൾമാർ റെസ്പെക്ട് ബൈക്കരെ അങ്ങനെ പുറത്തെടുക്കೈತೆ ಕೇರಳ ಮಾತ್ರ ಅಲ್ಲ, ಕರ್ನಾಟಕ ಅಲ್ಲ, ಭಾರತ ದೇಶದಲ್ಲ, ಔಟ್ ಆಫ್ ಕಂಟ್ರಿ ಕೂಡ എത്രമേ ആൾ ബന്ത് പുറത്തെടുത്ത് പോയ ഒരു ഹിസ്റ്ററി എത്തിക്കരുത് ഞങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും യാർ അഭിനയിക്കുന്നത് നന്റെ നായകായ സർ UT ഖാദർ സർ ಕೂಡ അതിൽ ഒന്നെത്തിക്കും. ഈ പാണക്കാട് കുടുംബത്തങ്ങളെ ഇത്ര പോർക്കു ಇಂದ್ರ ಅಂಗಲೆ ಅವರು ಇಂದ್ರ ಅವರು ಅರಿವು ನಂಗೆ ಇಂದ್ರ ಇಂತೆಲ್ಲ ಬೇಂಡೆ ಅಪ್ಪ ನಂಗೂಡ ಬಾಣಕಾಡು ಕುಟುಂಬത്തെ ಸೈಯದ್ ಅಮೀದ್ ಅಲಿ ತಂಗಲ್ ಇಪ್ಪ ಪೋನೊಂದು ನಾಲ್ತೆ ಅವರು ಪ್ರವಾಸ ಹಾಕಿಕೊಂಡು ಈ ಪ್ರವಾಸ ಇಂದು ಕೈ ತಾಕಿರೆ ಆರು ಕೈ ತಾಕಿರೆ ಸಂಘಟನೆ ಕೆಟ್ಟೋಗಲ್ಲ ಅಥವಾ ಅಂಕೂರು ಪೇರ್ ಬ್ಯಾಣಿಗೆ ತಾಕಿರಲ್ಲ ಈ ಪೋನೊಂದು ನಾಲ್ತೆ പാണക്കാട് കുടുംബത്തെ ആൾമാരെ തങ്ങന്മാരെ കിട്ടൊക്കെ എങ്ങനെ പോണ്ടേ ചെന്നിട്ടെങ്കിൽ ഞങ്ങൾ പോയിട്ട് അവിടെ കിട്ടേണ്ടെങ്കിൽ ഞങ്ങളെ ഭാഗ്യ ചൊല്ല അങ്ങനത്തെ ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തെ ഹമീദ് അലി തങ്ങൾ ഉണ്ട് ഞങ്ങളെ റായത്തിക്ക് സയ്യദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് എല്ലാ കാരണം കൊണ്ടുത്തോ ഇണ്ട് ഉള്ളാൽത്തിക്ക് ಬಂದು ನಾಳೆ ಕಣ್ಣು ಮುನ್ನಲ್ಲ ಇಂಡ ಇತ್ತಿಕರು ഞങ്ങൾ ಎಲ್ಲರೂ ಎದುರ್ಲಿ ದಿಚ್ಚದು ಮಾಶಾ ಅಲ್ಲಾಹ್ ಉಲ್ವೆ ಪೊರ್ತು ಮುಸ್ತಫಾ ಅಬ್ದುಲ್ಲಾರನು ಮಾನಾದಿಗೆ ಮಂತೆರು അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ പ്രവർത്തകന്മാരുടെയൊക്കെ ആഗ്രഹം മുസ്തഫാക്ക് ഇനിയും നമ്മോട് കൂടി എപ്പോഴും പ്രവർത്തിക്കണം, എല്ലാത്തിലും കൂടണമെന്നാണ്. ഇൻഷാ അല്ലാഹ് പാണക്കാട് തങ്ങന്മാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു അത് സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. ಹಾರೂನ್ ಹಸನಿ ಉಸ್ತಾದ್ ದಿಕ್ಷೂಚಿ ಭಾಷಣ ಮಂತೆರು. ಜಮಿಯತುಲ್ ಉಲಾಮಾ ಕರ್ನಾಟಕ ಮುಷಾವರದ ಅಧ್ಯಕ್ಷರು ಇಬ್ರಾಹಿಂ ಬಾಕವಿ ಉಸ್ತಾದ್ ಕೇಸಿರೋಡ್, ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಕಾಲೇಜ್ ಪ್ರಾಂಶುಪಾಲರು ಉಸ್ಮಾನ್ ಫೈಸಿ ಉಸ್ತಾದ್, ಶಾಸಕರು UT ಖಾದರ್, ಉಳ್ಳಾಲ ದರ್ಗಾ ಅಧ್ಯಕ್ಷರು ಜನಾಬ್ ಹಾಜಿ ಅಬ್ದುಲ್ ರಶೀದ್, SKSSF ಜಿಲ್ಲಾಧ್ಯಕ್ಷರು ಸೈಯದ್ ಅಮೀರ್ ತಂಗಳ್ ಕಿನ್ಯ, ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಸತ್ತಾರ್ ಜಾಯಿದ್ ಪಂದರ್ಲೂರು, ಅಬ್ದುಲ್ ಖಾದರ್ ದಾರಿಮಿಗುಕ್ಕಿಲ, ಹಾಫಿಲ್ ಜೈನುದ್ದೀನ್ ಸಕಾಫಿ ಉಳ್ಳಾಲ್, ತಬುಕ್ ಅಬ್ದುಲ್ ರಹಿಮಾನ್ ದಾರಿಮಿ, ಆಸಿಫ್ ಅಬ್ದುಲ್ಲಾ, ಫಾರೂಕ್ ಉಳ್ಳಾಲ್, ನಜೀರ್ ಉಳ್ಳಾಲ್, UK ಹನೀಫ್ ನಿಜಾಮಿ ಇಂಚಿತಿ ಪ್ರಮುಖರು ಪಾಲ್ಪಡೆದಿದ್ದರು.